സൺ എക്സ്റ്റാപ്പിലൂടെ നിങ്ങളുടെ ഇഷ്ട പരമ്പരകൾ സംപ്രേക്ഷണ ശേഷം തികച്ചും സൗജന്യമായി കാണൂ. ഉടൻ സൺ എക്സ്റ്റാപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഇങ്ങനൊരു അച്ഛന്റെ മകളായി പിറന്നത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഗോൾഡ് മെഡലിസ്റ്റ് ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് അച്ഛന്റെ അഭിമാനവും സന്തോഷവും കാണാൻ വേണ്ടി മാത്രം. എന്റെ അച്ഛന്റെ സന്തോഷങ്ങളാണ് എനിക്ക് വലുത്. ഇനി എന്റെ ജീവിതത്തിൽ എന്ത് ചെയ്താലും അതെന്റെ അച്ഛന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന എന്റെ ആജന്മ ശത്രുവായി ഇവള്. അതിനൊരു മാറ്റം ആരും പ്രതീക്ഷിക്കണ്ട. റോഡേ പോകുന്നവരുടെ നേട്ടത്തില് ഞാൻ സന്തോഷിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് സൽപ്പേര് അഭിമാനം ഉണ്ടാക്കി തരാൻ ഇവളാരാ? മിരേച്ചി ഇങ്ങനെ ഇരിക്കല്ലേ, എഴുന്നേക്ക്. ഓക്കെ, അമ്മ മീരേച്ചയ്ക്ക് വേണ്ടി എന്താ ഉണ്ടാക്കിയെന്ന്? മീരേച്ചയുടെ ഫേവറേറ്റ് പാലട പ്രഥമൻ. എനിക്കിപ്പോ വേണ്ട അമ്മേ. നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കൊണ്ടാ നിനക്കൊരു സന്തോഷാവട്ടെ എന്ന് കരുതി ഞാനിതൊക്കെ ഉണ്ടാക്കിയത്. അമ്മ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെയല്ല ഇത്, ശരിക്കും സൂപ്പർ ആയിട്ടുണ്ട്. ഞാനൊരു ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കി അപ്രൂവൽ കൊടുത്തതാ. കഴിക്കും മീരേച്ചി, പ്ലീസ്. അറിയാം, എനിക്ക് വേണ്ടി അമ്മ സ്നേഹത്തോടെ ഉണ്ടാക്കിയ പായസത്തിന് സ്വാദ് കൂടുതലാവും എനിക്കറിയാം. പക്ഷെ ഇപ്പൊ എന്നെ കഴിക്കാൻ നിർബന്ധിക്കില്ലേ? എനിക്കിപ്പൊ വേണ്ടാത്തോണ്ട്. ഈ മധുരം കൊണ്ടൊന്നും മായ്ക്കാൻ പറ്റുന്ന കയ്പല്ല നിന്റെ മനസ്സിലിപ്പോ ഉള്ളതെന്ന് ഞങ്ങൾക്കറിയാം മോളെ. ആരുടെ ജീവിതം എടുത്തു നോക്കിയാലും സങ്കടപ്പെടാനുള്ള കാരണങ്ങളായിരിക്കും സന്തോഷിക്കാനുള്ള കാരണങ്ങളെക്കാൾ കൂടുതലും. എന്നിട്ടും ചിലർ സന്തോഷമായി ജീവിക്കുന്നത് മൺതരികൾക്കിടയിലുള്ള വജ്രക്കല്ല് പോലെ. സന്തോഷങ്ങളെ അവർക്ക് തിരഞ്ഞെടുത്ത് മനസ്സിലേറ്റാൻ കഴിയുന്നത് കൊണ്ടാ. അത് വളരെ ശരിയാ മിരേച്ചി. കൗണ്ട് യുവർ ബ്ലെസ്സിങ്സ് നോട്ട് യുവർ മിസ്സിങ്സ് എന്നല്ലേ പറയാ. ദേവേട്ടന്റെ പെരുമാറ്റം നിന്നെ ഒത്തിരി സങ്കടപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. നിന്നെ മാത്രമല്ല, അത് ഞങ്ങളെയും വേദനിപ്പിക്കുന്നുണ്ട് മോളെ. എന്നുവച്ച് നീ ഇന്ന് നേടിയ വലിയ വിജയത്തിന്റെ സന്തോഷം എങ്ങനെയാ ഇല്ലാതാവുന്നത്? ഒരു വശത്ത് ദുഃഖം തരുമ്പോൾ മറുവശത്ത് സന്തോഷിക്കാനുള്ള അവസരം കൂടി ദൈവം നിനക്ക് തരുന്നില്ലേ? അതെന്താ നീ ഓർക്കാത്തത്? ഞാൻ റാങ്ക് വാങ്ങിയ കാര്യം അറിയുമ്പോ അച്ഛൻ സന്തോഷിക്കുമെന്ന് ഞാൻ ഒത്തിരി പ്രതീക്ഷിച്ചത്. അമ്മ അച്ഛൻ ആ സന്തോഷവും അഭിമാനവും ഒന്നും പുറത്ത് കാണിച്ചില്ലെങ്കിലും സാരമില്ല, ഞാൻ സഹിച്ചേനെ. ആ മനസ്സിന്റെ ഒരു കോണിലെങ്കിലും ഒരു നിമിഷത്തേക്കെങ്കിലും അങ്ങനെ എനിക്ക് ചെറിയൊരു പരിഗണന കിട്ടിയിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ദിവസം സ്വർഗം കിട്ടിയതുപോലെ ഞാൻ ആഘോഷിച്ചേനെ. പക്ഷെ അതൊന്നും ഉണ്ടായില്ലല്ലോ. അച്ഛൻ എന്നെ കൂടുതൽ വെറുക്കുകയല്ലേ ചെയ്തത്. അതോർക്കുമ്പോഴും ദേ ഇങ്ങോട്ട് നോക്ക്. ഈ ലോകത്ത് ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ വേദന എന്താണെന്നറിയോ? പ്രസവ വേദന. ഒരു കുഞ്ഞിനെ നൊന്ത് പ്രസവിക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകളോളം വരില്ല മറ്റൊന്നും. എന്നുവെച്ച് ഏതെങ്കിലും സ്ത്രീകള്
അമ്മയാവണ്ടെന്ന് ആഗ്രഹിക്കുമോ മോളെ? ഇല്ല, ഒരിക്കലുമില്ല. കാരണം ആ വേദനയ്ക്കപ്പുറം ഒരു കുഞ്ഞുണ്ടാവുമ്പോഴുള്ള ആനന്ദം ഉണ്ടല്ലോ, അതാണ് വലുത്, അതാണ് പ്രധാനം. അതാ അച്ഛമ്മ പറയുന്നത്, എത്ര വേദനിച്ചാലും ആ വേദനയ്ക്കപ്പുറത്ത് സന്തോഷിക്കാനുള്ള കാരണങ്ങൾ നമുക്കുണ്ടാവും. അത് നമ്മൾ കാണാതിരുന്നാൽ ഒരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല നമുക്ക്. ഇന്നല്ലെങ്കിൽ നാളെ മീരച്ചയുടെ മനസ്സ് അച്ഛൻ തിരിച്ചറിയുന്ന ഞാൻ പറയുന്നു. വേണമെങ്കിൽ നമുക്ക് ടോസ് ഇട്ട് നോക്കാം. എന്താ, വീഴുന്ന ഹെഡ് ആണെങ്കിൽ ഞാൻ പറഞ്ഞത് നടന്നിരിക്കും. ദിവസം ഞങ്ങൾക്കൊക്കെ ഒത്തിരി വിശേഷപ്പെട്ടതാ. കൊച്ചുമോള് ഫസ്റ്റ് റാങ്ക് വാങ്ങിയ ദിവസം അച്ഛമ്മയ്ക്ക് സന്തോഷമുള്ള ദിവസമല്ലേ. മൂത്ത മകള് ഗോൾഡ് മെഡൽ വാങ്ങാൻ പോകുന്നത് ഓർത്ത് നമ്മുടെ അമ്മയ്ക്ക് സന്തോഷമല്ലേ. പിന്നെ എന്റെ ചേച്ചി യൂണിവേഴ്സിറ്റി ടോപ്പർ ആയതിൽ എനിക്ക് അഭിമാനമല്ലേ. മീരേച്ച ഇങ്ങനെ താങ്ങി തൂങ്ങി സങ്കടപ്പെട്ടിരുന്ന ഇല്ലാതാവാൻ പോകുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷങ്ങളാ. ആ ഒരു റെസ്പോൺസിബിലിറ്റി മീരച്ച് ഞങ്ങളോട് കാണിച്ചേ പറ്റൂ. ഇതങ്ങോട്ട് കുടിച്ചേ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. അമ്മയ്ക്ക് അധികം കൊടുക്കണ്ട. നിങ്ങൾ ലേറ്റ് ആയോ? ഏ, ലേറ്റോ? അല്ല, അവൻ നേരത്തെ എത്തിയത് കൊണ്ട് ചോദിച്ചതാ. ഏ, എന്നിട്ട് എവിടെ? ദേ ഇരിക്കുന്നു. അളിയ, ഇങ്ങനെ മടി പിടിച്ചിരിക്കാനാണെങ്കിൽ വീട്ടിൽ ഇരുന്നാ പോരായിരുന്നോ? എന്തിനാ ജിമ്മി വരുന്നേ? ഞാൻ നിങ്ങളെ വരട്ടെ എന്ന് കരുതി കാത്തിരുന്നതാ. അല്ലേ, എന്തോന്നിത്? ഒരു ഗിഫ്റ്റ്. ഗിഫ്റ്റോ? ആരും തന്നാടാ? ആരും തന്നല്ല, കൊടുക്കാനുള്ളതാ. കൊള്ളാലോ സംഭവം. ആർക്ക് കൊടുക്കാനാ? മീരയ്ക്ക്. അവൾക്കോ? അവൾ ഇത്തവണത്തെ യൂണിവേഴ്സിറ്റി ടോപ്പറാ. അതെന്തോ ആയിക്കോട്ടെ, നിന്നോട് അവൾ എന്താ ചെയ്തതെന്ന് ഓർമ്മയുണ്ടല്ലോ. എന്നിട്ട് നീ അത് വിട്ടില്ല അല്ലേ? നീ അവളെ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും അവൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടും അവളുടെ അച്ഛൻ പറഞ്ഞ വാക്കും കേട്ട് വേറെ കല്യാണത്തിന് സമ്മതിച്ചതല്ലേ അവള്? അതൊക്കെ നീ മറന്നാലും ഞങ്ങൾ മറക്കില്ല. അയ്യോ, നിർത്തടാ, നിർത്ത്. ഒരാളെ അടുത്തറിയുമ്പോഴല്ലേ അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. മീര പാവ, നിങ്ങൾ കരുതുന്ന പോലെ ഒരാളല്ല അവള്. ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അവളുടെ ലൈഫില്. മനസ്സിലൊരുപിടി സങ്കടങ്ങളുമായി ജീവിക്കുന്ന ഒരു പെണ്ണാ അവള്. കൊള്ളാം, അതുകൊണ്ട് നീ ഇനി ആ സങ്കടങ്ങൾ തീർക്കാനുള്ള പുറപ്പാടായിരിക്കും. മിക്കവാറും ഇവന് വേറെ പണിയൊന്നുമില്ലല്ലോ. നീ പറഞ്ഞത് കറക്റ്റാ മച്ച, അത് തന്നെയാ ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്നെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം മീരയെ സഹായിക്കണം, സന്തോഷിപ്പിക്കണം. അവളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. അതിന് തന്നെയാ എന്റെ പുറപ്പാട്.
കണ്ടിന്യൂ ചെയ്തു. ഇവിടെ പുതിയതാണെന്ന് തോന്നുന്നല്ലോ. പക്ഷേ ആദ്യമായിട്ടാണെങ്കിൽ ഞങ്ങൾ ട്രെയിനേഴ്സിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങള് ബിഗിനേഴ്സ് ഒന്നുമല്ല. ഞങ്ങള് പതിവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജിമ്മ് റിനോവേഷൻസിന് വേണ്ടി അടച്ചിരിക്കുക, അതുകൊണ്ട് തൽക്കാലത്തേക്ക്. അതിനെന്താ മാഡം, ഇവിടെ ഒരു 3 മന്ത്സ് പാക്കേജ് ഓഫർ ഉണ്ട്, അതായിരിക്കും നല്ലത്. വേണമെങ്കിൽ അത് കഴിഞ്ഞ്. വേണ്ട, ഐ ഡിഡ്ന്റ് ലൈക്ക് ദ പ്ലേസ്. നമുക്ക് പോവാം. മാഡം, 3 മന്ത്സ് പാക്കേജ് എടുത്താ മാഡത്തിന് ഞങ്ങള് 1 മന്ത് ഫ്രീ വർക്ക്ഔട്ട് ഓഫർ കൂടി തരാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ? കമോൺ, 3 മന്ത്സ് പാക്കേജ് എത്രയാണെന്ന് പറഞ്ഞത്? അത് 3000 ആണ് മാഡം. മാഡത്തിന് ആയതുകൊണ്ട് അത് 2500 ആയിട്ട് കുറയ്ക്കാം. നിനക്ക് ഈ സ്ഥലം ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് അത് പിന്നെ നമുക്ക് ട്രൈ ചെയ്യുന്നതിനെന്താ അല്ലേ? അതെ, അത് വളരെ ശരിയാ. പിന്നെ ഇവിടെ നല്ല ട്രെയിനേഴ്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അല്ല, ട്രെയിനേഴ്സ് വേണ്ടെന്നല്ലേ മാഡം പറഞ്ഞത്? ഇപ്പോഴെന്താ മാറ്റി പറഞ്ഞൂടെ? അയ്യോ, നോ പ്രോബ്ലം മാഡം, നല്ല പ്രൊഫഷണൽ ആയ ലേഡി ട്രെയിനേഴ്സിനെ തന്നെ തരാം. അയ്യോ, അത് വേണ്ട. 6 ബോയ്സ് ആകുമ്പോ കുറച്ചുകൂടി സ്ട്രിക്ട് ആയിരിക്കും, പിന്നെ കുറച്ചുകൂടി നമ്മളെ നന്നായി കെയർ ചെയ്യുകയും ചെയ്യും. ഓക്കെ, എന്നാ പിന്നെ ഞാൻ തന്നെ ട്രെയിൻ ചെയ്യിക്കാം മാഡം. ഓ, ദാറ്റ് വിൽ ബി ഗ്രേറ്റ്. പക്ഷേ അങ്ങനെ അത്ര പ്രൊഫഷണൽ അല്ലാത്ത ഒരാളെ മതി. പ്രീതി, വാട്ട് ആർ യു സേയിങ്? ദേ, ആ പയ്യനെ ട്രെയിൻ ചെയ്യിക്കുന്ന ആളില്ലേ, അയാളെ മതി. 5 അയ്യോ മാഡം, അവൻ ട്രെയിനർ ഒന്നും അല്ല, എന്റെ ഫ്രണ്ടാ. ഇവിടെ നിങ്ങളെ പോലെ വർക്ക്ഔട്ട് ചെയ്യാൻ വരുന്നതാ. സോ വാട്ട്, ദാ ഇപ്പൊ ചെയ്യുന്ന പോലെ എന്നെ അയാളൊന്ന് ഹെൽപ്പ് ചെയ്താ മതി. അല്ല, അതാവുമ്പോ വലിയ ഇൻസ്ട്രക്ടറിന്റെ ബലം പിടുത്തൊന്നും ഇല്ലാതെ ഒരു ഫ്രണ്ട്ലി റാപ്പ് പോലെ ട്രെയിൻ ചെയ്യാലോ അല്ലേടി? അതെ അതെ. പക്ഷെ മാഡം, അവനങ്ങനെ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും 1 വർഷത്തെ സബ്സ്ക്രിപ്ഷനുള്ള കാശ് ഞാൻ ഇപ്പൊ തന്നെ അടയ്ക്കാം. പറ്റോ ഇല്ലയോ? അതിപ്പോ അവ സമ്മതിക്കോന്ന. ഇല്ലെങ്കിൽ വേണ്ട, വാടി നമുക്ക് പോവാം. അയ്യോ മാഡം, 1 മിനിറ്റ് പോവല്ലേ, ഞാനൊന്ന് അവനോട് ചോദിച്ചു നോക്കട്ടെ. ആ, കമോൺ. മച്ചൂടാ, നീ എന്നൊന്ന് സഹായിച്ചേ പറ്റൂ, നോ എന്ന് മാത്രം പറയരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം. നീ കാര്യം പറയുന്നുണ്ടോ? 2 പെമ്പിള്ളേർ വന്നിട്ടുണ്ട്, നീ അവരൊന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കണം. ഞാനോ? നിനക്കിവിടെ ഇത്രയും ട്രെയിനർമാരില്ലടാ. അല്ലടാ, അതിലൊരു പെങ്കൊച്ച്, നീ തന്നെ ട്രെയിനർ ആവണമെന്ന് വാശി പിടിക്കാം. അതെന്താ അങ്ങനെ? അറിയാ ഗൗതം, അത് അവളാ മറ്റവള്. എവള്? അന്നത്തെ പാർട്ടിയില്, ബർത്ത്ഡേ പാർട്ടി. കവറായാലും ഫോട്ടോ ആയാലും ഇതിനൊരു സമാധാനം പറഞ്ഞിട്ട് പോയാ മതി. മര്യാദകേട് കാണിക്കുന്ന കാര്യത്തില് ഇയാൾക്ക് എന്ത് ഡോക്ടറേറ്റ് ഉണ്ടോ? നാണല്ലോ പെൺകുട്ടികളോട് ഇങ്ങനെ മിടുക്ക് കാണിച്ചു ജയിക്കാൻ. സോറിടാ, ഇത് നടക്കുന്ന കേസല്ല, നീ അവളോട് പറ്റില്ലെന്ന് പറഞ്ഞേക്ക്. അപ്പോ നിനക്കവളെ അറിയാല്ലേ? വെറുതെ അല്ല ആ കൊച്ചിങ്ങനെ വാശി പിടിച്ചത്. ആ വാശി അവളുടെ കയ്യിൽ ഇരിക്കത്തേ ഉള്ളൂ, എന്നെ കൊണ്ടങ്ങും പറ്റില്ല. ഒന്ന് സഹായിക്കണം മച്ചാ, ഫുൾ ഇയർ സബ്സ്ക്രിപ്ഷനാ അവരെടുക്കാന്ന് പറഞ്ഞത്. ഒന്നാമത് ഈ ലോക്ക്ഡൌണും പ്രശ്നങ്ങളും കാരണം കസ്റ്റമേഴ്സ് കുറവാ, പിന്നെ മാസാമാസം ഈ മെഷീൻസിന്റെ ഒക്കെ EMI അടയ്ക്കുന്ന കാര്യത്തിൽ മാത്രം ആരും ഒരു ഇളവും തരുന്നുമില്ല. എങ്ങനെയല്ലേ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുവാടാ. ഞാനൊന്ന് പിടിച്ചു നിന്നോട്ടെ, ഡാ ഒന്ന് സഹായിക്കളിയാ പ്ലീസ്. ചെയ്തില്ലാത്തൊരു വേറെല്ലടാ, ചെല്ലങ്ങോട്ട്. ആ ശരി ശരി. പക്ഷേ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതൊക്കെ നീ നേരിട്ടങ്ങ് പറയളിയ. ഇതാ മാഡം പറഞ്ഞ ആള് തന്നെയായിരിക്കും മാഡത്തിന്റെ ട്രെയിനർ. താങ്ക് യു. ഇതൊന്നും എന്റെ ജോലിയല്ല, പിന്നെ ഇവനെ സഹായിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ ഓക്കെ, എനിവേ ഐ ആം റിയലി ഹാപ്പി. എന്നാ നമുക്ക് ആരംഭിക്കാം. 1 മിനിറ്റ്, അതിനുമുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ സമയത്തിനൊപ്പിച്ച് വരാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല, ഞാൻ പറയുന്ന സമയത്ത് വരേണ്ടി വരും.
ഓക്കേ. പിന്നെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തുള്ള ഇന്ററാക്ഷൻസ് മാത്രമേ പാടുള്ളൂ. അല്ലാതെ അതിനുശേഷം ഫോൺ വിളിച്ചുള്ള ഡൗട്ട് ചോദിക്കലും വാട്സ്ആപ്പ് ചാറ്റിക്ക് ഒന്നും പാടില്ല. ഇതൊക്കെ ഞങ്ങളെ പോലുള്ള പെൺകുട്ടികൾ പറയേണ്ട ഡയലോഗ് അല്ലേ? ജീവനി കൊതിയുള്ള ആർക്കു വേണമെങ്കിലും പറയാം. കം ഓൺ, ലെറ്റ്സ് സ്റ്റാർട്ട്. ഇത്ര രാവിലെ ഒന്ന് കൃഷ്ണൻകോവിൽ വരെ പോവാമ്മേ. കൊറേ ദിവസമായിട്ട് വിചാരിക്കുന്നു. ഹാ, നന്നായി. അമ്മയും കൂടി വരുന്നോ? നമുക്ക് ഒരുമിച്ച് പോയി തൊഴുത്തിട്ട് വരാം. അയ്യോ, ഞാനില്ല മോളെ. ഇന്ന് വ്യാഴാഴ്ച ഒന്നും അല്ലല്ലോ, തിരക്കൊന്നും ഉണ്ടാവില്ല. അത് കാരണമല്ല, ഈ മുട്ടുവേദനയാ പ്രശ്നം. വീട്ടിൽ തന്നെ ഞാൻ കഷ്ടപ്പെട്ടാ നടക്കുന്നത്. പുറത്തോട്ട് ഇറങ്ങുന്ന കാര്യം ആലോചിക്കാനേ വയ്യ. ഒരു ഡോക്ടറെ കാണാൻ വിളിച്ചാ അമ്മ വരില്ലല്ലോ, പിന്നെന്ത് ചെയ്യും? ഈ വയസ്സുകാലത്തിന് ഇംഗ്ലീഷ് മരുന്നും ഓപ്പറേഷനും ഒന്നും വയ്യ എന്റെ മോളെ. കുഴമ്പും കഷായവും ഒക്കെ ഉണ്ടല്ലോ, മാറിക്കോളും. അമ്മ വരൂ, ഞാൻ കുഴമ്പിട്ട് തിരുമ്മി തരാം. വേണ്ട വേണ്ട, നടയടയ്ക്കുന്നതിന് മുമ്പ് പോയി തൊഴാൻ നോക്കും മോളെ. കുഴമ്പ് എടുത്തോണ്ട് വരാൻ ഞാൻ മീരമോളോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ പോയിക്കോ, ഞാൻ കുഴമ്പിട്ട് തിരുമ്മി കൊടുത്തോളാം. ശരി, ഞാൻ പോയിട്ട് വരാം. മോളെ, ഇത് അച്ഛമ്മ കഷായം കുടിച്ച ഗ്ലാസ്സാ, തട്ടിമറിഞ്ഞു പൊട്ടണ്ട. ഒന്നെടുത്ത് കഴുകി എന്റെ മുറിയിൽ വെച്ചേക്ക്. ശരി അച്ഛമ്മ. What the hell? വ്യക്തമായ ഒരു മാർക്ക് സ്റ്റഡി ഇല്ലാതെ നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടില്ലെന്ന് മൂർത്തിക്ക് അറിയില്ലേ? അതൊരു എക്സ്ക്യൂസ് അല്ല മൂർത്തി, എനിക്കൊന്നും കേൾക്കണ്ട. വർഷങ്ങളായി ഞാൻ നേടിയെടുത്ത ഒരു സൽപ്പേരുണ്ട്, ഇന്റഗ്രിറ്റി ഉണ്ട്. അത് തന്നെ പോലുള്ള ഒരാൾ മൂലം നഷ്ടപ്പെടാനുള്ള അവസ്ഥ വന്ന എക്സ്പീരിയൻസ് സീനിയോറിറ്റി ഒന്നും ഞാൻ നോക്കില്ല. അതാരായാലും ഹി ഓർ ഷീ വിൽ ബി ഫയർഡ്. നോ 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 എക്സ്ക്യൂസ് മൂർത്തി, ലിസൺ ടു മീ. അത് തീരുമാനിക്കുന്നത് അവരല്ല മൂർത്തി, അത് നമ്മുടെ കമ്പനിയാണ്. ഡു വൺ തിങ്, യു ജസ്റ്റ് ക്യാൻസൽ ദ പ്രപ്പോസൽ. നോ, അവർക്ക് താല്പര്യമില്ലെങ്കിൽ വൈ ഷുഡ് വി വേസ്റ്റ് അവർ ടൈം? അത് നമ്മൾ നോക്കേണ്ട കാര്യമാണ് മൂർത്തി. യു ആർ വേസ്റ്റിംഗ് ടൈം. ഞാൻ പറയുന്നത് കേൾക്കുക. ശ്രീകരം മുന്നിൽ നിന്നങ്ങോട്ട് മറന്നിക്ക. How dare you? എന്റെ കൺമുൻപിൽ പോലും വരരുതെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. എന്റെ ദേഹത്തോടെ നിനക്കെങ്ങനെ ധൈര്യം വന്നു? എന്റെ ദേഹത്തെ സ്പർശിക്കാൻ നിനക്ക് ആര് അധികാരം തന്നെന്ന് ഞാൻ ചോദിച്ചില്ല. ഇത്ര നിലവാരം കുറഞ്ഞ നാടകം മേലിൽ ആവർത്തിച്ചു പോലും. നീ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ഇനി സാക്ഷാ ദേവൻ തമ്പുരാൻ സ്വയം ഇറങ്ങി വന്ന് പറഞ്ഞാലും എനിക്ക് നിന്നോടുള്ള അറപ്പും വെറുപ്പും ഈ ജന്മം മാറില്ല. ദുഷ്ടത്തരം പറയാതെടാ മഹാപാപി, നിന്റെ കാലിലെ ചില്ല് തറഞ്ഞു കയറാതിരിക്കാനാ ഈ പാവ ഓടി വന്നത്. അറിയാം, അതെനിക്ക് മനസ്സിലായി. അതിനുവേണ്ടിയാണല്ലോ ഞാൻ വരുന്ന വഴിക്ക് ഗ്ലാസ് ഉടച്ചിട്ടിട്ട് കാത്തു നിന്നേ. ദേവാ, ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞേക്കാം. എന്റെ കാലിലൊരു ചില്ലുകൊണ്ടാ അത് ചെറുതായൊരു മുറിവേ ഉണ്ടാക്കും.
പക്ഷേ ഇനി ഒരിക്കൽ കൂടി ഇവളെന്റെ ദേഹത്ത് തൊട്ടാൽ എന്റെ ശരീരം മുഴുവനും തുണ്ടം തുണ്ടം വെട്ടിയിടാനും ഞാൻ മടിക്കില്ല. അത്രയ്ക്ക് വെറുപ്പായിരിക്കും ഇവളോട്. എന്റെ ഈശ്വര, എന്തുമാത്രം ചോരയായി പോകുന്നത്! സാരമില്ല അച്ഛമ്മ, അച്ഛനൊന്നും പറ്റിയില്ലല്ലോ. അച്ഛന്റെ കാലിൽ നിന്ന് ചില്ല് തെറിച്ചിട്ട് ഒരു തുള്ളി ചോരെങ്കിലും പൊടിഞ്ഞെങ്കിൽ എന്റെ ജീവൻ പോകുന്നതിനേക്കാളും വേദനയായന്. എന്റെ മോളെ, അവൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ ദേവൻ തമ്പുരൻ സ്വയം ഇറങ്ങുമെന്ന് പറഞ്ഞാലും ഈ ജന്മത്ത് മനസ്സ് മാറില്ലെന്ന് അച്ഛൻ പറഞ്ഞില്ല. എനിക്കും അത് തന്നെ പറയാനുള്ളൂ അച്ഛമ്മ. എന്റെ അച്ഛന്റെ മോളല്ലേ ഞാനും. എന്തൊക്കെ സംഭവിച്ചാലും അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞു വേദനിപ്പിച്ചാലും ഈ ജന്മം എന്റെ മനസ്സ് മാറില്ല. അച്ഛനിൽ നിന്ന് ഞാൻ അകന്നു പോവില്ല. അച്ഛനെ ഞാൻ വെറുക്കില്ല. എനിക്കതിന് പറ്റില്ല അച്ഛമ്മ. മാമോളെ, അച്ഛമ്മ മഞ്ഞൽ വെച്ച് മുറിവ് കെട്ടിത്തരാം. എന്നിട്ട് നമുക്ക് ആശുപത്രി പോവാം. വേണ്ട അച്ഛമ്മേ, അതൊന്നും വേണ്ട. ഇത് ഉണങ്ങിക്കോളൂ. പറയുന്നത് അനുസരിക്കും മീരെ. ആഴത്തിൽ മുറിഞ്ഞിട്ടുണ്ട്, ആശുപത്രി പോയേ പറ്റൂ. എന്റെ ഒരു സമാധാനത്തിനെങ്കിലും. എന്നാ ഞാൻ തനിയെ പോയിക്കോളാം അച്ഛമ്മ. ഈ വയ്യാത്ത കാലം വെച്ച് അച്ഛമ്മ ഏതായാലും വരണ്ട. ക്ലിനിക് ഇവിടെ അടുത്ത് തന്നെയല്ലേ. സാരമില്ല, ഞാൻ പോയിട്ട് വന്നോളാം. നീ വാ, മഞ്ഞൾ വെച്ച് കെട്ടിയിട്ട് പോകാം.